ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. കടല വെച്ച് ഒരു സ്നാക്സാണ് ഞാനിവിടെ റെഡിയാക്കുന്നത്. അതിനുവേണ്ടി ഒരു കപ്പ് കടല 4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നു. ഇത് കുക്കറിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് പാകത്തിന് ഉപ്പും 1/2 കപ്പ് വെള്ളവും ചേർത്ത് കൊടുക്കാം. ഉരുളൻകിഴങ്ങും ഇതിൻ്റെ കൂടെ വേവിച്ചെടുക്കാം. വലിയ പൊട്ടാറ്റോ ആയതുകൊണ്ടാണ് ഒന്നെടുത്തത്. ചെറുതാണെങ്കിൽ നമുക്ക് 2 എടുക്കാം. തീ ഫുള്ളിലിട്ട് ഒരു വിസിലടിച്ച ശേഷം സിമ്മിലാക്കാം. എന്നിട്ട് ഒരു 5 വിസിലും കൂടെ അടിച്ചെടുത്താൽ നമ്മുടെ കടല റെഡിയായി. ആവിയെല്ലാം പോയ ശേഷം നമുക്ക് കുക്കർ ഒന്ന് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് അതിന് മുകളിലുള്ള പൊട്ടാറ്റോ മാറ്റി വെക്കാം. ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് നമുക്ക് 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത വലിയ ഉള്ളി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് 3 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും 1 ടീസ്പൂൺ ഇഞ്ചി, 1 ടീസ്പൂൺ വെളുത്തുള്ളി എന്നിവയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ എല്ലാം കൂടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു കപ്പ് വേവിച്ചെടുത്ത ബീഫും ചേർത്ത് കൊടുക്കാം. ബീഫ് മഞ്ഞൾ, മല്ലി, മുളക്, ഉപ്പ് എന്നിവ ചേർത്ത് വേവിച്ചതാണ്. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചെറുതായി കട്ട് ചെയ്ത മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇവയെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മുളക് പൊടി ഇവയെല്ലാം ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. വേവിച്ചെടുത്ത ഉരുളൻകിഴങ്ങ് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് കടല പൊടിച്ചെടുക്കാം. നല്ലവണ്ണം ചൂടാറിയ ശേഷം വേണം മിക്സിയുടെ ജാറെടുത്ത് പൊടിച്ചെടുക്കാം. ഇതുപോലെ നല്ലവണ്ണം പൊടിച്ചെടുക്കണം. ഞാനിവിടെ 2 പ്രാവശ്യമായിട്ടാണ് പൊടിച്ചെടുത്തത്. പൊടിച്ചെടുത്ത പൊട്ടാറ്റോയും ചേർത്ത് കൊടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ച മസാലയും ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. രണ്ട് മുട്ട ബൗളിൽ പൊട്ടിച്ചൊഴിച്ചതാണ്. ഇതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് പതപ്പിച്ചെടുക്കണം. റസ്ക് പൊടിച്ചെടുത്തതാണ്. ഇനി നമുക്ക് ഈ കൂട്ട് കയ്യിൽ വെച്ച് പരത്തിയെടുക്കാം. നല്ല ഷേപ്പ് കിട്ടാൻ ഒരു ടിന്നിൻ്റെ മൂടിയിൽ ഇങ്ങനെ ചെയ്താൽ മതി. മുട്ടയിൽ മുക്കിയ ശേഷം നമുക്ക് റസ്ക് പൊടിയിലും മുക്കിയെടുക്കാം. റസ്ക് പൊടി എല്ലാ ഭാഗത്തും എത്തുന്ന വിധം വേണം മുക്കിയെടുക്കാൻ. മുട്ടയിലും റസ്ക് പൊടിയിലും മുക്കി റെഡിയാക്കി വെച്ചതാണ്. ഇനി നമുക്ക് ഇതൊന്ന് പൊരിച്ചെടുക്കണം. ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ ശേഷം നമുക്ക് ഇത് ഓരോന്നായി ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായ ശേഷം സിമ്മിലിട്ട് വേണം ഇത് പൊരിച്ചെടുക്കാൻ. തീ കൂട്ടി വെച്ചാൽ വേഗം കരിഞ്ഞു പോകും. അങ്ങനെ നമ്മുടെ കടല ചേർത്ത കട്ട്ലേറ്റ് റെഡിയായി. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.